ഹായ് ഫ്രണ്ട്സ്, അച്ചായൻസ് ബ്ലോഗ് കേറ്റിയാറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര പാറക്കടവ് എന്ന് പറയുന്നത് ഗോവിന്ദമംഗലം റൂട്ട് മൈലം ഭാഗമായിട്ട് വരും. അവിടെ അന്ന ഗോഡ് ഫാമിലാണ് നിൽക്കുന്നത്. അന്ന ഗോഡ് ഫാമിൻ്റെ സാരഥി സുനിലാണ്. സുനിൽ ഈ കാണുന്ന ആളല്ല, വലിയ സംഭവമാണ്. നമുക്ക് ഗോഡ് ഫാമിലോട്ട് പോകാം. നമുക്ക് കുറച്ച് മുട്ടന്മാർ, അതായത് ഹൈബ്രിഡ് മുട്ടന്മാരെ നമുക്ക് പരിചയപ്പെട്ട് അതിൻ്റെ ക്രോസിങ്ങും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. അങ്ങനെ സുനിലെ, ഇവിടെ ഇപ്പം ഏതൊക്കെ ആടുകളാണ് ഉള്ളത്? എൻ്റെ കയ്യിൽ ഹൈദരാബാദി വീറ്റിലുണ്ട്, പഞ്ചാബ് വീറ്റിലുണ്ട്, സിരോഹിയുണ്ട്, ബാർബറി ഉണ്ട്. ഇപ്പം നിലവിൽ ഇത്രയും വേണ്ട. ഇത്രയും മുട്ടന്മാരുണ്ടോ? ഇത്രയും മുട്ടന്മാരുണ്ടെങ്കിൽ ഇവരെല്ലാം നമ്മൾ ക്രോസിങ്ങിന് വെളിയിൽ ക്രോസിങ് എടുക്കുന്നുണ്ടോ? ക്രോസിങ് ഉണ്ട്. അങ്ങനെ വെളിയിൽ ആളിനെ കൊണ്ടുവന്ന ക്രോസ് ചെയ്യാം. അതായത് ബ്രീഡിലുള്ളതിനെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ക്രോസ് ചെയ്യാൻ പറ്റും. നമുക്ക് ഈ മുട്ടന്മാരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ. ഈ ഇത് സിരോഗി അല്ലയോ? സിരോഗി. അത് ഈ സിരോഗി പിന്നെ നമ്മളെ മീറ്റിങ്ങിന് വേണ്ടി വെച്ചേക്കുന്നതല്ലയോ? മീറ്റിങ്ങിന് വേണ്ടി വെച്ചേക്കുന്നത്. അന്നേരം ഇത് നമ്മൾ പുറത്തുനിന്ന് ക്രോസ് ചെയ്യാനൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ക്രോസ് ചെയ്യാം. ഇവരിപ്പോൾ ഇവിടെ വന്നിട്ട് എത്ര നാളായി? സിരോഗി വന്നിട്ട് ഇപ്പോൾ 1 വർഷം കഴിഞ്ഞു. അവന് 2 വയസ്സ് പ്രായം കഴിഞ്ഞു. 2 വയസ്സ് പ്രായം. എങ്ങനെയുണ്ട് ആള്? നല്ല സ്ട്രോങ് ആണ്. ഇവരുടെ ഒക്കെ ഫുഡ് എങ്ങനെ? സിരോഗിക്ക് ഒക്കെ എല്ലാവർക്കും ഇപ്പം നമ്മൾ കൊടുക്കുന്നത് പരുത്തി പിണ്ണാക്കും, പിന്നെ നമ്മളൊരു ആട്ടിൻ തീറ്റയുണ്ട്, മിക്സഡ് തീറ്റ, അതും പുളിരി അരിയും കൂടെ കഞ്ഞി വെച്ചത്. ഇത് കോമൺ ആയിട്ട് എല്ലാവർക്കും തന്നെ കൊടുക്കുന്നത്. ഇവർക്ക് ഇച്ചിരി കുഴച്ച് കൊടുക്കും. ഇച്ചിരി ലൈറ്റ്. മുട്ടന്മാർക്ക് പ്രത്യേകിച്ച് ഫുഡുകൾ വല്ലതും ഉണ്ടോ? ഈ ഫുഡ് തന്നെ, സെയിം ഫുഡ് തന്നെ. ഇച്ചിരി പുളിയരി അങ്ങനെ ക്വാണ്ടിറ്റി ഇച്ചിരി കൂടെ കൂട്ടുന്നത്. പുളിയരി വല്ലതും കൊടുക്കും. പുളിയരി അരിയുടെ ഗോതമ്പും കൂടെ വേവിച്ചു കൊടുക്കും. ഒരുമിച്ച് മിക്സ് ചെയ്ത് കഴിക്കും. എന്നിട്ട് പിന്നെ ഇവർക്ക് സാധാരണ ഈ പറയുന്നേക്കാം കൊഴുപ്പുള്ള സാധനങ്ങൾ, അതായത് ഈ വെണ്ടയ്ക്ക, മുട്ട അങ്ങനെയൊക്കെ ഉള്ളത് കൊടുക്കുമെന്ന് പറയുന്നേക്കാം. കൊടുക്കാറുണ്ടോ? ഞാൻ മുട്ട കൊടുക്കാറുണ്ട്. നാടൻ കോഴിയുടെ മുട്ട കൊടുക്കാം. നാടൻ കോഴിയുടെ മുട്ട കൊടുക്കാറുണ്ട്. അത് ഈ എന്നും കൊടുക്കുക? അത് ആഴ്ചയിൽ ക്രോസിംഗ് ഉള്ള സമയത്ത് കൊടുക്കുമ്പോൾ ഒരു 10 ദിവസം അടുപ്പിച്ചാൽ കൊടുക്കും. അടുപ്പിച്ച് 10 ദിവസം കൊടുക്കും. അതിന്റെ രഹസ്യം എന്തോ? ശരീരത്തിൽ പിടിക്കുന്നതിന് കൊടുക്കുമ്പോൾ റെഗുലറായിട്ട് ഒരു 10 ദിവസം കൊടുക്കും. പിന്നെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് വീണ്ടും അങ്ങനെ കൊടുക്കും. ഫ്ലാറ്റ് ഉണ്ടാവത്തില്ല അല്ലേ? അതായിരിക്കും. അന്നേരം ചില ആളുകൾ ആഴ്ച 2 ദിവസം അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ ശീലങ്ങളാണ്. പിന്നെ ഈ ലിവർ ടോണിക്കോ അങ്ങനെയൊക്കെ ഉള്ളതല്ലോ? നമ്മൾ ഓരോ കമ്പനിയുടെ മരുന്നുകളും ഓരോ ടൈമിലായിരിക്കും കൂടെ. എപ്പോഴും ഓരോന്ന് തന്നെ ആയിരിക്കില്ല. ഒന്നേ ലിവോ അല്ലെങ്കിൽ ലിവർ ടോണിക്കോ അല്ലെങ്കിൽ മീനെണ്ണ ഏതൊക്കെ മാറി തിരിഞ്ഞും കൊടുത്തോണ്ടേയിരിക്കും. അത് ഈ മുട്ട കൊടുക്കുമ്പോഴാണ് കൊടുക്കുന്നത്? മുട്ട കൊടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കാറുണ്ട്, സെപ്പറേറ്റും കൊടുക്കാറുണ്ട്. ഓക്കെ. ഈ ഇരിക്കുന്ന ബ്ലാക്ക് എന്ത്? ഇത് പഞ്ചാബി ബീറ്റൽ. പഞ്ചാബി ബീറ്റിൽ എത്ര നാളായി ഇവിടെ വന്നിട്ട്? അത് വന്നിട്ട് ഇപ്പോൾ 1 വർഷമായി. ക്രോസിംഗ് ഉണ്ട്. അതായത് നമുക്ക് ഏത് സമയത്ത് വന്നാലും മറ്റ് ഇയാളെ സാഹചര്യം ഉണ്ട്. ഇയാളേതാ? ഹൈദരാബാദി ബീറ്റിലെ ഇവരെ 3 പേരെ 3 നിറത്തിലുള്ളതുണ്ട്. ഒന്ന് വൈറ്റ്, ഒന്ന് പ്യുവർ റെഡ്, ഒന്ന് റെഡ് ആൻഡ് വൈറ്റ്. അത് ഈ ഓരോരുത്തർക്കും ക്രോസ് ചെയ്യണമെങ്കിൽ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചെയ്യാൻ വേണ്ടിയാണോ? ഓരോരുത്തർക്ക് പല നിറത്തിനോടാണ് താല്പര്യം. അതെ. ചിലർക്ക് ഒറ്റ കളർ മതി, ചിലർക്ക് മൾട്ടി കളർ വേണം, ചിലർക്ക് പ്യുവർ വൈറ്റ് വേണം. അതുകൊണ്ടാണ് 3 നിറത്തിലുള്ളത്. ഈ ഹൈദരാബാദി ബീറ്റിൽ എന്ന് പറയുന്നത് പഞ്ചാബി ബീറ്റൽ എന്ന് പറയുന്നത്. അതിലെ പഞ്ചാബി ബീറ്റൽ ഹൈദരാബാദി ബീറ്റൽ തമ്മിലുള്ള വ്യത്യാസമുണ്ടോ? ഹൈദരാബാദി ഇച്ചിരി ലോങ് ചെവിയ, ഒരു 19 ഇഞ്ച് നീളം കാണും അല്ലയോ? നീളമുണ്ട്. വീതി ഒരു 8 ഇഞ്ച് ഉണ്ട്. പഞ്ചാബി ബീറ്റിന് ആ ഒരു കാതറക്കം വരുന്നില്ല. പഞ്ചാബി ബീറ്റലിന് കാതറക്കം ഇല്ല. ശരീരത്തിന്റെ വളർച്ച ഞാൻ കണ്ടിട്ടുള്ളത് വളർച്ച കൂടുതലും പഞ്ചാബിക്ക്. ഹൈദരാബാദിക്കല്ല. ഹൈദരാബാദി ചൊട്ടിയിരിക്കും. ഹൈദരാബാദി ചൊട്ടലൊന്നുമില്ല, പക്ഷെ മീറ്റിൽ തോനെ ആവുന്നത് പഞ്ചാബിയാ. തലയെടുപ്പിൽ നമ്മൾ ഷോയിൽ നോക്കുവാണെങ്കിൽ ഹൈദരാബാദി. ചെവിക്കൊക്കെ നീട്ടം ഉള്ളതുകൊണ്ട് ഫേസും. ഇവർക്കും നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ടുള്ള ആഹാരങ്ങൾ തന്നെ സെയിം ആഹാരം കൊടുക്കുന്നത്.
സംഗതി മേറ്റിങ്ങിന് വേണ്ടി ക്രോസിങ്ങിന് ആളുകൾ വരുന്നുണ്ടോ? വരുന്നുണ്ട്. പിന്നെ ബാർബറി ഉണ്ട്. ഇത് ബാർബറി അല്ലയോ? ഉത്തർപ്രദേശിലായില്ല, അവരുടെ ജന്മസ്ഥലം ഉത്തർപ്രദേശ്. ബാർബറിയെ കാണാൻ ഒരു പ്രത്യേകതയാണല്ലോ. ചെവി ചെറിയ ചെവിയ, പിന്നെ കൊമ്പ്, ഒരു ഫാൻസി ആടാ. വിലയും കൂടുതലായിരിക്കും. മോഹവില. അതായത് ക്രോസിങ്ങിന് റേറ്റ് വല്ലതും കൂടുതൽ വരുമായിരിക്കും. അത് പിന്നെ പ്യുവർ ബ്രീഡ് നമ്മൾ ചെയ്യുന്നത് അതിൻ്റെതായ ബ്രീഡുമായിട്ട് ചെയ്യുമ്പോൾ റേറ്റ് വ്യത്യാസമുണ്ട്. അല്ലെങ്കിൽ ക്രോസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ റേറ്റ് കുറവാണ്. ഹൈദരാബാദി ബീറ്റൽ, ഹൈദരാബാദിയെ കൊണ്ട് ചെയ്യുമ്പോൾ അതിന് റേറ്റ് അതിന്റെ. ഹൈദരാബാദിക്ക് പിന്നെ സിരോഗിയെ കൊണ്ട് ചെയ്യുകയാണെങ്കിലും ഹൈദരാബാദിക്ക് സിരോഗിയായിട്ട് ചെയ്യുമ്പോൾ വേറെ റേറ്റിന് വ്യത്യാസങ്ങളുണ്ട്. ഈ ഏതോ ഒരു ബ്രീഡ് സിരോഗിക്കാണോ? സിരോഗിയെ കൊണ്ട് മാത്രമേ ചെയ്യാൻ പറ്റൂ, അങ്ങനെ കണ്ടുണ്ടോ? ഞാൻ അങ്ങനെ പരീക്ഷയിൽ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. അങ്ങനെ അങ്ങോട്ട് പറയാറില്ലേ? സിരോഗിയായിട്ട് ക്രോസ് ചെയ്താലേ ചെനയത്തുള്ളൂ പറയുന്നു. എനിക്ക് അങ്ങനെ തോന്നിയില്ല. എല്ലാ ആടുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അന്നേരം ഈ നിലവിൽ നമുക്ക് ഇപ്പൊ സുനിലിന്റെ ക്രോസിംഗ് മാത്രമല്ല, മെയിലും ഫീമെയിലും എല്ലാം ഉണ്ട്. കുട്ടികളെയും കൊടുക്കുന്നുണ്ട്, വലിയ ആടുകളെയും കൊടുക്കുന്നത്. അത് നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യും. എല്ലാം കൂടെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടാവും, ലെങ്തി ആവുന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യാത്തത്. അന്നേരം ഈ കുട്ടികളെ എല്ലാത്തിനും കുട്ടികളെ കൊടുക്കാൻ കാണത്തില്ലേ? റെഗുലറായിട്ട് എപ്പോഴും. എന്നാലും നമ്മുടെ കയ്യിലുള്ള സമയങ്ങളിൽ കുട്ടികളുണ്ട്. ഇപ്പൊ ഏതൊക്കെ ഉണ്ട് അവൈലബിൾ ആയിട്ട് ഇപ്പൊ നമുക്ക് കൊടുക്കാൻ വേണ്ടി? ഇപ്പം ബീറ്റന്റെ കുട്ടിയുണ്ട്, ബാർബറിയുടെ കുട്ടികളുണ്ട്. പിന്നെ നമ്മൾ അത്യാവശ്യക്കാർക്ക് വലുത് വേണ്ടുന്നവർക്ക് വലുത് കൊടുക്കുന്നതുണ്ട്. വലിയ ആടുകളെയും കൊടുക്കാനുണ്ട്. അത് നമുക്കിപ്പോ വലിയ ആടുകൾ ഇപ്പൊ ഈ ക്രോസിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന മുട്ടന്മാരെ കൊടുക്കാനുണ്ടോ? നമ്മൾ ഒരു ആവശ്യക്കാരെ മോഹവിലയും പറഞ്ഞു വരുവാണെങ്കിൽ നമ്മൾ കൊടുക്കാറുണ്ട്. മാന്യമായി ഒരു നല്ല വില കിട്ടുവാണെങ്കിൽ നമ്മൾ കൊടുക്കും. അന്നേരം ന്യായമായ രീതികളൊക്കെ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് വല്ല ഡിസ്കൗണ്ട് വല്ലതും ചെയ്തു തരുമോ? നമ്മള് അച്ചായൻസ് ബ്ലോഗ് കണ്ട് പരിചയപ്പെട്ട് ഞങ്ങൾ വരുക എന്ന് പറയാം. ഞങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ഡിസ്കൗണ്ട് നമ്മളങ്ങനെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, ചെയ്യാം. അന്നേരം എന്റെ പ്രേക്ഷകർക്ക് വേണ്ടി തീർച്ചയായിട്ടും സുനിൽ എന്റെ ഫ്രണ്ടും കൂടെ ആകട്ടോ. ഞങ്ങളെ കൊച്ചിലേ കാണുന്നതാ. അത് സുനിൽ പിന്നെ ഒരു വലിയ ബ്രീഡറും പിന്നെ ഒരു വലിയ ഫാമിന്റെ ഉടമസ്ഥനാണ് കേട്ടോ. ഇതിന്റെ വിശദമായിട്ട് 1, 2, 3 ഘട്ടങ്ങളായിട്ട് നമ്മൾ അടുത്ത വീഡിയോകൾ വരുന്നതായിരിക്കും. വീഡിയോ കണ്ടു ഇഷ്ടപ്പെട്ട് കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. അന്നേരം ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. മറക്കാതെ സുനിലിന്റെ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കാണിക്കുന്നതായിരിക്കും. അതേ സുനിൽ, വളരെയധികം സന്തോഷമുണ്ട്. ഇത്രയും നേരം നല്ല തിരക്കുള്ള സമയം ഇപ്പോഴും ഫ്രീ അല്ലെന്ന് തോന്നില്ലയോ? അടുത്ത പരിപാടി ഡയറി ഫാം ഉണ്ട്. അതായത് ഇതൊക്കെ നമ്മൾ പുറകാലെ വരുന്നതായിരിക്കും. അതേ സുനിൽ, വളരെയധികം സന്തോഷമുണ്ട്. അന്നേരം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.